ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കുറച്ച് എക്സോട്ടിക് ബേർഡ്സിനെ കുറിച്ചിട്ട് പറഞ്ഞു തരാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറെ ദിവസമായി ഇതേപോലുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് എക്സോട്ടിക് ബേർഡ്സിന്റെ വീഡിയോ ആണ്. അതേപോലെ തന്നെ കുറച്ച് ടോപ്പിക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതേപോലെ കൂടുതൽ വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമതായിട്ട് വരുന്നത് ഗോൾഡൻ കൊണൂറാണ്. ഇതിനെ ഗോൾഡൻ പാരക്കീറ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. വടക്ക് ബ്രസീലിലെ ആമസോൺ തടാകത്തിലൊക്കെ കാണപ്പെടുന്ന ഒരിനം പക്ഷിയാണ് ഈ ഗോൾഡൻ കൊണൂർ. ഈ പക്ഷിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഗോൾഡും അതേപോലെ തന്നെ മഞ്ഞയും കൂടെ കലർന്ന ഒരു കളറാണ് ഈ പക്ഷിക്ക് വരുന്നത്. അതേപോലെ തന്നെ ചിറകിൻ്റെ അവിടെയായിട്ട് ചെറിയൊരു പച്ച കളറും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആമസോണിലും ബ്രസീലിലും ഉള്ള വരണ്ട ഉയർന്നതുമായിട്ടുള്ള മഴക്കാടുകളിലാണ് നമുക്ക് ഈ ഗോൾഡൻ കൊണൂറിനെയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പം ഇന്ത്യയിലും അതേപോലെ തന്നെ നമ്മുടെ സ്വന്തം കേരളത്തിലും ഇതിനെ വളർത്താറുണ്ട്. വളർത്തുന്ന ബ്രീഡേഴ്സും നമ്മുടെ ഈ കേരളത്തിൽ തന്നെ അവൈലബിൾ ആണ്. ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുടെ കയ്യിലും ഈ ബേർഡ് ഉണ്ടായിരിക്കും. കാണാൻ നല്ല അഴകുള്ള ഒരു പക്ഷിയാണ് ഈ ഗോൾഡൻ കൊണൂർ. ജർമ്മൻ എൻവയോൺമെൻറ്റ് സയൻറ്റിസ്റ്റായ ജോർജ് മാർഗ്രഫ് 1638 ഡച്ച് ബ്രസീലിലേക്കുള്ള ഒരു പഠനത്തിൽ ഗ്രബ് എന്ന ഒരു പക്ഷിയെ ആദ്യമായിട്ട് വിവരിച്ചു. ഇതിപ്പോൾ കേരളത്തിലെ മിക്ക എക്സോട്ടിക് പെറ്റ് ഷോപ്പിലും അതേപോലെ തന്നെ എക്സോട്ടിക് പെറ്റ് ബ്രീഡേഴ്സിൻ്റെ കയ്യിലും നമ്മുടെ ഈ കൊണൂർ ഗോൾഡൻ കൊണൂർ അവൈലബിൾ ആണ്. നമ്മുടെ ഈ കൊണൂർ ഫാമിലി തന്നെ ഇത് മാത്രമല്ല ഒരുപാട് കൊണൂർ അവൈലബിൾ ആണ്. അത് നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്താവുന്ന ഒരു കിടിലം ബേർഡ് തന്നെയാണ് ഈ ഗോൾഡൻ കൊണൂർ. നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത് വരുന്ന ബേർഡ് എന്ന് പറയുന്നത് സാൽമൺ ക്രസ്റ്റഡ് കൊക്കോറ്റയാണ്. ഈ ബേർഡിനെ നമുക്ക് കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത് ഇന്തോനേഷ്യയിലാണ്. 46 മുതൽ 52 സെൻറ്റിമീറ്ററാണ് ഉയരം വരുന്നത്. അതേപോലെ തന്നെ 850 ഗ്രാം ആണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. ഇവയുടെ വെളുത്ത കൊക്കോറ്റയാണ് ഏറ്റവും വലിയ കൊക്കോറ്റ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആൺപക്ഷികളെക്കാൾ ശരാശരി വലുതാണ് ഈ പെൺപക്ഷികളെന്ന് പറയുന്നത്. നമ്മളിതിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു ചെറിയൊരു ഓറഞ്ചും വെള്ളയും അങ്ങനത്തെ നിറത്തിലുള്ള ഒരു ബേർഡാണിത്. ഇത് പ്യുവർ അങ്ങനത്തെ കളറല്ല എങ്കിലും നമുക്ക് അങ്ങനെ തോന്നിക്കും. ഓറഞ്ചും ചെറിയ മഞ്ഞയും ഇതിൻ്റെ ഇടയിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് വീട്ടിൽ വളർത്താവുന്ന ഒരു ബേർഡും കൂടെയാണ് ഇത്. അതേപോലെ തന്നെ നമ്മുടെ ഈ സ്വന്തം കേരളത്തിലും ഇത് അവൈലബിൾ ആണ്, വാങ്ങാനായിട്ടും കിട്ടും. അതേപോലെ തന്നെ പെറ്റ് ഷോപ്പിൽ ഇതിനെ കൂടുതൽ വളർത്തുന്നവരുണ്ട്. അതേപോലെ തന്നെ കൗതുകത്തോടെയൊക്കെ വളർത്തുന്ന ബ്രീഡേഴ്സും നമ്മുടെ ഈ സ്വന്തം ഈ കേരളത്തിൽ തന്നെ ഉണ്ട്. ഈ ബേർഡിന് എന്തെങ്കിലും അപകടം പറ്റുമെന്ന് തോന്നി കഴിഞ്ഞാൽ ഇവിടെ ക്രസ്റ്റ് പൊങ്ങി കാണിക്കും. അപ്പോൾ ആ ക്രസ്റ്റ് പൊങ്ങുമ്പോഴായിരിക്കും നമുക്ക് ഈ ചുവപ്പും അതേപോലെ തന്നെ ഓറഞ്ചും നിറത്തിലുള്ള ചെറിയൊരു കളർ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ചെറിയ രീതിയിൽ ഓറഞ്ച് കളറെന്നും പറയാനായിട്ട് പറ്റില്ല, അതേപോലെ തന്നെ റെഡെന്നും പറയാനായിട്ട് പറ്റില്ല. അങ്ങനത്തെ കളറാണ് ഈ കൊക്കോറ്റയ്ക്ക് വരുന്നത്. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത് വരുന്നത് ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവോ ആണ്. നമ്മുടെ ഈ മെക്കാവോ നമ്മുടെ ഇപ്പം കേരളത്തിൽ മിക്ക ബ്രീഡേഴ്സിൻ്റെ കയ്യിലും അവൈലബിൾ ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ സൂവിലായിരുന്നാലും ഇതിനെ കാണാനായിട്ട് സാധിക്കും. ഈ തത്തയുടെ സ്വദേശം എന്ന് പറയുന്നത് തെക്ക് അമേരിക്കയിലാണ് ഇതിൻ്റെ സ്വദേശം വരുന്നത്. അതുപോലെ തന്നെ മനുഷ്യരായിട്ട് പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു ബേർഡ് തത്തയും കൂടെയാണ് നമ്മുടെ ഈ ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവോ. ഈ ബേർഡ്സ് അല്ല നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ബേർഡ്സിനെയും നമുക്ക് വീട്ടിൽ തന്നെ ഒരു ആവറേജ് സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ട് നമുക്കിതിനെ അതിൻ്റെ അകത്തിട്ട് വളർത്താവുന്നതാണ്. അതേപോലെ തന്നെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള നല്ല ഫുഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ജീവിക്കും. ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ബേർഡ്സും നല്ല റേറ്റൊക്കെ ഉള്ള ബേർഡ്സൊക്കെയാണ്. അതേപോലെ തന്നെ റേറ്റ് കുറവായിട്ടുള്ള ബേർഡ്സും ഉണ്ട്. അതിനെ പറ്റിയിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ വരുന്നുണ്ട്. ഇതൊക്കെ 1.5 ലക്ഷം രൂപയൊക്കെ വിലയുള്ള തത്തകളിലൊക്കെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. നമ്മുടെ ലിസ്റ്റിൽ നാലാമത് വരുന്ന ബേർഡ് എന്ന് പറയുന്നത് റെഡ് ആൻഡ് ഗ്രീൻ മെക്കാവോയാണ്. വടക്ക് മധ്യ ഏഷ്യയിലും തെക്കൻ അമേരിക്കയിലും ഇതിനെ കൂടുതലും കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അവിടുത്തെ വനപ്രദേശങ്ങളിലാണ് ഇതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. സമീപകാലത്ത് മറ്റ് മെക്കാവുമായിട്ട് സാമ്യം പുലർത്തിയിട്ടുണ്ടെങ്കിലും ആവാസ വ്യവസ്ഥയുടെ നാശം മൂലം കച്ചവടത്തിനായും നിയമവിരുദ്ധമായി
പിടിക്കുന്നത് മൂലം അവയുടെ എണ്ണം ഗണിതമായി കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ആ ബ്രീഡിൻ്റെ ഏകദേശം സാദൃശ്യം ഉണ്ടെങ്കിലും കളർ മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് എക്സോട്ടിക് ബേർഡ്സിനെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ആനിമൽസിന്റെ അതേപോലെ തന്നെ പെറ്റ്സിന്റെ ബേർഡ്സിന്റെ അങ്ങനത്തെ കുറച്ച് റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ നമ്മുടെ വ്ളോഗ് ചാനലിൽ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അതേപോലെ തന്നെ അതിൽ കിടലം വ്ളോഗൊക്കെ ഇട്ട് വരെയാണ്. അപ്പോൾ അതില് കൂടുതലും വരുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗൊക്കെയാണ് അതിൽ വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വേറൊരു ചാനലുണ്ട്, അത് സ്റ്റോറി ടോക്സ് ആണ്. അപ്പോൾ അത് നമ്മൾ ഉടനെ തന്നെ നമ്മൾ ആ ചാനലും കൂടെ ബാക്കപ്പായി സെറ്റാക്കി കൊണ്ടുവരും. അതേപോലെ തന്നെ ഈ ചാനൽ നമ്മൾ മുടങ്ങാതെ ആഴ്ചയിൽ 2 വീഡിയോസ് എങ്കിലും നമ്മൾ വെച്ചിടും. അത് ഞാൻ ഗ്യാരണ്ടി പറയാണ്. മറ്റു ചാനലിൽ എന്തായിരുന്നാലും വീഡിയോ വരും, എന്നായിരുന്നാലും ഈ ചാനൽ ഉറപ്പായിട്ടും ഞാൻ ആഴ്ചയിൽ 2 വീഡിയോ വെച്ച് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഒരു 2 വർഷം കഴിഞ്ഞെന്ന് തോന്നുന്നു വീഡിയോ അപ്ലോഡ് ചെയ്ത് വന്നിട്ട്. അതുകൊണ്ട് നമ്മൾ ഈ ചാനൽ നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യമേ എങ്ങനെയാണ് തുടങ്ങി അതേപോലെ തന്നെയാണ് ഇപ്പോഴും കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ കുറെ പെറ്റ്സിന്റെയും ബേർഡ്സിന്റെയും റിവ്യൂ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് താഴെ കൊടുത്തേക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചാനലിന്റെ പേജിൽ കയറി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ പോയാൽ നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഈ ചാനല് നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കൂടെ വീഡിയോയ്ക്ക് ലൈക്കും കൂടെ ചെയ്യാം. അപ്പൊ നമ്മുടെ ഇനി അടുത്തൊരു നല്ലൊരു കിടിലൻ വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.